നല്ല അടിപൊളി ബീഫ് സ്റ്റേക്ക്, അതും മീഡിയം ഡൺ, വെൽ ഡൺ അല്ല മീഡിയം ഡൺ. നാടൻ ഇല, പിന്നെ നാടൻ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ അതിൻ്റെ ജ്യൂസ്, ഒരു വിസ്കി, നല്ല കിടുക്കാച്ചിയ ഒരു ലഞ്ച്, ഇതാണ് നമ്മളിപ്പം കഴിക്കാൻ പോകുന്നത്. ടെക് ട്രാവലേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പുറകിൽ കാണുന്നത് എയർബസിൻ്റെ ടുളൂസ് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഹെഡ്ക്വാർട്ടേഴ്സാണ്. അതായത് എയർബസ് വിമാനങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലം. ആ എയർബസ് വിമാനങ്ങളെല്ലാം അല്ല, ചില വിമാനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം, 350, 320 ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സാണ്. അതിനകത്ത് പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അവിടെ എയർപോർട്ടിൽ കുറേ വിമാനങ്ങൾ കിടപ്പുണ്ട് ഇഷ്ടംപോലെ. ഞാനിങ്ങനെ അതൊക്കെ നോക്കി ഇങ്ങനെ പുറത്തോടെ ഇങ്ങനെ നടക്കുമായിരുന്നു. നമുക്കിന്ന് ഇപ്പോൾ കുറച്ച് സമയം നമുക്കൊന്ന് ടുളൂസ് ടൗണിൽ നിന്ന് പോയിട്ട് വരാം. ഈ ബ്ലാഡാക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ടുളൂസ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ ടുളൂസ് എയർപോർട്ടിൻ്റെ പരിസരം മുഴുവൻ ഇപ്പുറത്തിപ്പുറത്തെല്ലാം എയർബസ് വിമാന കമ്പനിയും അതേപോലെ തന്നെ എയർബസിന് വേണ്ടി സപ്ലൈ ചെയ്യുന്ന മറ്റനേകം ധാരാളം കമ്പനികളുടെയും സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായി. കുറേ സംഭവങ്ങൾ കണ്ടു. എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ മെട്രോ സ്റ്റേഷനല്ല, ട്രാം സ്റ്റേഷനെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിജനമായ നിരത്തുകളാണ്. ഞാനൊന്ന് മുടി വെട്ടണം. ഞാൻ നോക്കിയപ്പോഴത്തേക്കും അടുത്തെവിടെയോ ഒരു ബാർബർ ഷോപ്പ് കണ്ടായിരുന്നു. എനിക്കൊന്ന് മുടി വെട്ടണം. ഒന്ന് കുറച്ച് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. നോക്കട്ടെ, ഇവിടെ ഉണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ നമുക്കൊന്ന് കയറി മുടി വെട്ടാം. ഈറ്റ് സലാഡ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റാണ്. അതൊക്കെ ഒരു ബാർബർ ഷോപ്പല്ലേ? യെസ്, ലെറ്റ്സ് ഗിവ് ഇറ്റ് എ ട്രൈ. 17 യൂറോ ആണ് മുടി വെട്ടാൻ. അവിടെ മുടി വെട്ടാൻ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ മുടി വെട്ടാൻ നിന്നില്ല. ഞാൻ എൻ്റെ ഹോട്ടലിലേക്ക് വന്ന്, നമുക്ക് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തില്ലായിരുന്നു. രാവിലെ ഇവിടെ കൊണ്ട് ബാഗ് വെച്ചിട്ടാണ് പോയത്. അപ്പം നമുക്ക് ചെക്ക് ഇൻ ചെയ്തിട്ട് റൂം എടുത്തിട്ട് മൊബൈലൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ട് നമുക്ക് പോവാം. ഞാൻ ഹോട്ടലിൽ വന്ന് നമുക്ക് ഇനി റൂമിലേക്ക് പോവാം. ചെക്ക് ഇൻ ചെയ്ത് ഇവിടെ വെച്ചിരുന്ന ബാഗ് എടുത്ത് ലെറ്റ്സ് ഗോ ടു ദ റൂം. റൂം 3rd ഫ്ലോർ. എൻ്റെ അമ്മോ മതിയായി കേട്ടോ, ഞാൻ കുറേ നടന്ന്. 305 ഈസ് മൈ റൂം നമ്പർ. ലെറ്റ്സ് പുട്ട് ദ കീ. എൻ്റെ പൊന്നു, അടിപൊളി മുറി അല്ലേ? ഹോൾഡേ ഇൻ എക്സ്പ്രസ്സിൽ ഇത്രയും വലിയ മുറി, ഇത് വളരെ അപൂർവമാണ് ഗൈസ്. ഹോൾഡേ ഇൻ എക്സ്പ്രസ്സിൽ ഇത്രയും വലിയ മുറി കിട്ടാന്നുള്ളത്. അപ്പോ ഇവിടെ എന്താ, ബാൽക്കണിയോ? അത് പൊളിച്ച് ബാൽക്കണിയൊക്കെ ഉള്ള മുറി, അത് തകർത്ത്. എൻ്റെ പൊന്നെ, ഇത് ഭയങ്കര ലോട്ടറി കേട്ടോ, അടിപൊളി. അപ്പം നമ്മുടെ ഹോട്ടലിൻ്റെ മുമ്പിലെ ആ ഏരിയ ആണ്. ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സും അല്ല എന്തൊക്കെയോ കടകളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ എവിടെയോ ഒരു ബാർബർ ഷോപ്പ് ഉണ്ടെന്ന് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പോയി മുടി വെട്ടണം. യെസ്, ഉള്ളതല്ലേ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ട എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്. ആൻഡ് ദിസ് ഈസ് ദ ടോയ്ലറ്റ്. ടവൽസൊക്കെ എന്തോരം ടവൽസാണ് വെച്ചിരിക്കുന്നത് നോക്കിയേ, അടിപൊളി, നൈസ്. കൊമോഡ് എവിടെ? അതെവിടെ? ആ കൊമോഡ് ഇവിടെ ഉണ്ട്, കൊമോഡ് ഇവിടെ ഉണ്ട്. ഇത് ഷവർ റൂം, അടിപൊളി, പൊളിച്ച്. ഹോൾഡേ ഇൻ എക്സ്പ്രസ് ആദ്യമായിട്ടോ കേട്ടോ ഞാൻ ഇങ്ങനെ കാണുന്നത്. ഇത് സാധാരണ എല്ലായിടത്തും ചെറിയ ഹോൾഡേ, ചെറിയ കുടിസ് മുറികളായിരിക്കും ഹോൾഡേ ഇൻ എക്സ്പ്രസ് എന്ന് പറയുമ്പോഴത്തേക്കിനും. വാ, ദേ ഇവിടെ എൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ വെൽക്കം മിസ്റ്റർ സുജിത് ഭക്തൻ, തുണ്ടുമടം രഘുനാഥ, റൂം നമ്പർ 305. അത് കൊള്ളാം, അത് പൊളിച്ച്, ദാറ്റ്സ് സോ നൈസ്. ആദ്യമായിട്ടാണ് ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു ഹോൾഡേ ഇൻ എക്സ്പ്രസ് കാണുന്നത്. ഇത് കണ്ടോ, ഇതൊരു കോഫി മേക്കർ ആണ്, കണ്ടോ, നെസ്പ്രസോ കോഫി മേക്കർ. ഇതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഹെയർ ഡ്രയർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീ കോഫി മേക്കർ സംഭവങ്ങളൊക്കെ ഉണ്ട്. കെറ്റിലുണ്ട്, ചായപ്പൊടിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നൈസ്. രാവിലെ കുളിച്ച് ഫ്രഷായി, രണ്ട് തുണിയൊക്കെ അലക്കിടാറുണ്ട്. ആ തുണിയൊക്കെ അലക്കിയിട്ട് ഒന്ന് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാണ്. മുടി വെട്ടാൻ പറ്റുമെങ്കിൽ മുടി വെട്ടണം, ഇല്ലെങ്കിൽ നമുക്കൊന്ന് സിറ്റി വരെ പോയിട്ട് വരാം. നമ്മുടെ ഹോട്ടലിന്റെ മുമ്പിൽ തന്നെ ഇവിടെ ഒരു ബാർബർ ഷോപ്പ് കാണാം, ഓപ്പൺ ആണോ എന്ന് നോക്കട്ടെ. യൂറോപ്പിൽ വന്നിട്ട് ആദ്യമായിട്ട് ടീ ഷർട്ട് ജാക്കറ്റ് ഒന്നും ഇല്ലാതെ ഇറങ്ങി നടക്കുന്നു. മുടി വെട്ടാം അല്ലേ സംഭവം? കുറെ ആൾക്കാരുണ്ട്, എന്നോടൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് മുടി കളറൊക്കെ ചെയ്യാനുണ്ട്, കളർ ചെയ്തിട്ട് മുടി വെട്ടാം അല്ലേ. എന്നെ അപ്പുറത്തിരുത്തിയിട്ട് ഈ സാധനമൊക്കെ ഇട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഹെയർ കളർ ചെയ്യണം, അത് കഴിഞ്ഞ് മുടി വെട്ടണം, അല്ലെങ്കിൽ മുടി വെട്ടിയിട്ട് കളർ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ പറഞ്ഞതൊന്നും പുള്ളിക്കും പുള്ളി പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ച്, എന്നിട്ടും ഒന്നും മനസ്സിലായില്ല. എന്നിട്ട് ഇപ്പോൾ അപ്പുറത്ത് വേറൊരു പുള്ളി വന്നപ്പോഴത്തേക്കിന് എന്നോട് ഇങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് പുള്ളി ആയിരിക്കും മുടി വെട്ടാൻ പോവുക. എന്തരാണോ ആവോ, എന്തോ എന്തോ ചെയ്തോട്ടിരിക്കുന്നത്, എനിക്കൊരു ഐഡിയ ഇല്ല. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ഞാനിവിടെ പോസ്റ്റ്. Ah,
പിടിക്കുക. ആ പെണ്ണ് നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തന്നെ കേട്ടോ, നോക്കി എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ, കുഴപ്പമില്ല, നല്ല പണി അറിയാവുന്നതാണ്. പെണ്ണ് തലയിൽ കളർ അടിച്ചിട്ട് എന്നെ ഇവിടെ കൊണ്ടിരുത്തി. ഇതെന്താ സംഭവിക്കുന്നത്? ഇതൊക്കെ പരിപാടികളാ? ഈ ചൂടാക്കുകയാണ് കഴിച്ചത്. മൊത്തത്തിൽ അവിടുന്ന് വരുന്നെല്ലാം ചൂടാവുക. പെയിന്റ് എടുത്ത് എന്റെ തല പെയിന്റ് അടിച്ചിട്ട് ഉണക്കാനായിട്ട് നിൽക്കത്തില്ല. അതേപോലെ എന്റെ തല ഉണക്കാൻ വെച്ചിരിക്കുക. ഞാനോ, ഞാൻ ബ്യൂട്ടി പാർലറിലാ. ബില്ലെത്രാവും എനിക്കറിയില്ല. ഒരു അറവുമാടിനെ കിട്ടിയ സന്തോഷത്തിൽ അവരിപ്പോൾ അകത്തിരുന്ന് ചിരിക്കുന്നുണ്ടാവും. 50 യൂറോ വാങ്ങിച്ചു, എനിക്ക് മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് കളറൊക്കെ ചെയ്ത് അടിപൊളിയാക്കി കഴുകി കുട്ടപ്പനാക്കി തരാനായിട്ട്. പക്ഷെ 50 യൂറോ തന്നെങ്കിലും അതിനുള്ള നിരാശപ്പെടുത്താത്ത രീതിയിൽ എന്നെ സന്തോഷിപ്പിച്ചാണ് അവർ വിട്ടത്. 50 യൂറോ കൊല്ലുന്ന റേറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. മുടി വെട്ടുന്നതിന് ഇപ്പോൾ ഒരു 12-13 യൂറോ ഒക്കെ, അല്ല ഒരു 15 യൂറോ ഒക്കെ മാക്സിമം ആണ് ഞാൻ എവിടെയൊക്കെ കണ്ടത്. പക്ഷെ കളർ ചെയ്യുന്നതിന് അമ്മമാർ എന്നെ കൊന്ന് കൊല വിളിച്ച്. എന്തായാലും മൊത്തത്തിൽ അങ്ങനെ ഉണ്ട്, ഞാനുണ്ട്. ബോറില്ലല്ലോ അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഉദ്ദേശിച്ച പോലെ, ഞാൻ പറഞ്ഞ പോലെ അവർ അടിപൊളിയായിട്ട് മുടി വെട്ടി തന്നു. പിന്നെ 50 യൂറോ ചിലപ്പോൾ അവൻ പെണ്ണിനെ കൊണ്ട് വെട്ടിച്ചിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും 50 യൂറോ വാങ്ങിച്ചത്. അവൻ വെട്ടിക്കുകയാണ് ചിലപ്പോൾ 20 യൂറോ വാങ്ങത്തുള്ളതായിരിക്കും. അതിന് രണ്ട് പെണ്ണുങ്ങളാണ് മാറി മാറി, ഒരാൾ മുടി വെട്ടുന്നു, ഒരാൾ കഴുകിത്തരുന്നു, ഒരാൾ തുടച്ചേരുന്നു. രണ്ട് പെണ്ണുങ്ങൾ ഫുൾ ടൈം എൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു. അവർ ഫ്രഞ്ചുകാരല്ല, പക്ഷെ അവർ സംസാരിക്കുന്നത് ഫ്രഞ്ചാണ്. അവർ വേറെ എവിടെ നിന്നുള്ള മൈഗ്രൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് ഒരു ഫ്രഞ്ചുകാരുടെ ലുക്കല്ല അവർക്ക്. ആ എന്തായാലും 50 യൂറോ കൊടുത്തിട്ട് ഫ്രാൻസിൽ വന്ന് രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് മുടി വെട്ടിച്ചു, അത് പറഞ്ഞ് സമാധാനിക്കാം. ഇനിയിപ്പോൾ എനിക്ക് സിറ്റിയിലേക്ക് പോയിട്ട് വരാനായിട്ടുള്ള സമയമില്ല. അപ്പോൾ ഞാനിവിടെ അടുത്ത് തന്നെ കറങ്ങാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കിനും ഇവിടെ അടുത്ത് ഒരു ഷോപ്പിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഒരു തോടാണ്, നോക്കി യൂറോപ്പിലേക്കെ തോടിൻ്റെ ഭംഗി കണ്ടോ എങ്ങനെയാന്ന്. എന്തോരം എന്ത് ഭംഗിയുള്ള തോടാന്ന് നോക്കി, നല്ല രസമില്ലേ തോട് കാണാനായിട്ട്. പിന്നെ ഇവിടുത്തെ ഗ്രാമങ്ങളിലെ വീടുകളൊക്കെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുട്ടി കുട്ടി വീടുകളൊക്കെ കാണാം. യൂറോപ്പിലെ ഫ്രാൻസിലെ ഒരു ഗ്രാമമാണ് കഴിച്ചത്. ആ ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ തോടിനോട് ചേർന്ന് ഇവിടെ ഒരു വലിയൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ ആളുകൾ ഫാമിലിയായിട്ടൊക്കെ വന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഊഞ്ഞാലാടുന്നു, പിന്നെ അങ്ങനത്തെ സംഭവങ്ങൾ. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും നമുക്ക് ഇതുപോലെയുള്ള പാർക്കുകൾ കാണാൻ സാധിക്കും. യൂറോപ്പിലും ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം, ഈവൻ നമ്മുടെ നാട്ടിലും ഉണ്ട്, പല സ്ഥലങ്ങളിലും പാർക്കുകൾ ഇതേപോലെ ഉണ്ട്. ആളുകൾക്ക് വെറുതെ കം ആൻഡ് റിലാക്സ് ഇൻ ദ ഈവനിങ്, അങ്ങനത്തെ സംഭവങ്ങൾ. എന്നാലും എനിക്ക് ഈ തോട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വിന്റർ കഴിഞ്ഞ് സമ്മർ തുടങ്ങിക്കഴിഞ്ഞാൽ യൂറോപ്പ് ഭയങ്കര ഭംഗിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും നമുക്കിനി ആസ്വദിക്കാം. ഇപ്പം ജസ്റ്റ് ഇപ്പം സമ്മർ തുടങ്ങി വരുന്നതേ ഉള്ളൂ. മെയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ട്രിപ്പിൻ്റെ സമയത്ത് യൂറോപ്പൊക്കെ വേറെ ലെവലായിരിക്കും. അത് പൊളിയായിരിക്കും. ഐ ആം സൂപ്പർ എക്സൈറ്റഡ് ഫോർ ദാറ്റ്. ആ സമയത്ത് ഞാൻ യൂറോപ്പിലെ എല്ലാ കൺട്രീസും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടാവും. അതായത് അതൊരു ഗംഭീര ട്രിപ്പാണ്. 50 രാജ്യങ്ങളാണ് ആ ഒരൊറ്റ ട്രിപ്പിൽ, ഒരൊറ്റ സീരീസ് ആയിട്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഫ്രീ ടോയ്ലറ്റുകളും ഉണ്ട് കേട്ടാ. ഇത് കണ്ടില്ലേ, പച്ച കാണിച്ച ഫ്രീ ഉണ്ടല്ലേ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും, ഫ്രീ ടോയ്ലറ്റ്. അടിപൊളി കുളം. നടന്ന് നടന്ന് ഞാനൊരു ഷോപ്പിംഗ് മാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 15 സിനിമാസ് എന്ന് പറഞ്ഞിട്ട് സിനിമയുണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കാണാം. പിന്നെ ഇത് ഷോപ്പിംഗ് മാളിൻ്റെ പാർക്കിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു ഷോപ്പിംഗ് മാൾ. ഇതൊരു ഷോപ്പിംഗ് മാളായിട്ടല്ല, പല പല കെട്ടിടങ്ങളായിട്ടാണ്. അതുകൊണ്ട് ഇവിടെ വിപ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കെട്ടിടമുണ്ട്. ഇവിടെ മാക്സിസു, ആ ഇത് കൊള്ളാലോ. മാക്സിസു എനിക്ക് തോന്നുന്നത് പെറ്റ്സിൻ്റെ പെറ്റ് ഫുഡും അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അതെ, അത് പെറ്റ് സൂപ്പർ മാർക്കറ്റാണ്, പട്ടികളുടെ സൂപ്പർ മാർക്കറ്റ്. പിന്നെ ഇവിടെ ഇമാജീൻസ് എന്നും പറഞ്ഞുകൊണ്ടൊരു മൾട്ടി ബ്രാൻഡഡ് സ്റ്റോർ കാണാം. പിന്നെ ടേപ്പിളോ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ തുണികടകളൊക്കെ കാണാം. ഇതല്ലേ കുട്ടികളുടെ പ്ലേ ഏരിയൊക്കെ, പ്ലേ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന സ്ഥലം. ഇത് കിഡ് സ്റ്റോറാണ്, കിങ് ജോയ് അങ്ങനെന്താണ് എൻ്റെ പേര്. ഇതൊരു ഗംഭീര സ്ഥലം കേട്ടോ. ആ കാണുന്നത് മൊത്തം പാർക്കിംഗ് ആണ് ആ ബിൽഡിംഗ് മൊത്തം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ടങ്ങോട്ടങ്ങോട്ടങ്ങോട്ടുണ്ട്. ഇതൊരു സ്റ്റേഡിയം പോലെ കിടക്കുന്ന സ്ഥലം. ഇതുണ്ടല്ലേ, ഇതെന്തോ ഇത് ചൗസിയ ഡോട്ട് കോം. എൻ്റെ ദൈവം, ഇതെന്തോന്ന്, ഇത് ഷൂ കടയോ? ഇത്രയും വലിയ ഷൂ കടയാണ് നോക്കിയേ. ഇത് മൊത്തം ഷൂസ്, അടിപൊളി. ഓരോ നാട്ടിൽ ഓരോ രീതികൾ. ഇവിടെ ഡെക്കാത്ലോണും ഉണ്ട്. എല്ലാം ഇൻഡിവിജ്വൽ ബിൽഡിങ്ങുകൾ ആണ്ടല്ലേ. നോക്കിയേ, മനസ്സിലായി നിങ്ങൾക്ക് പരിപാടി എങ്ങനെയാന്ന്? കംപ്ലീറ്റ് ഇൻഡിവിജ്വൽ ബിൽഡിംഗ് ആണ്, അല്ലാതെ വലിയൊരു ഷോപ്പിംഗ് മാൾ ഒന്നും വരുന്നില്ല. ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, പിന്നെ പണിതൂടെ എല്ലാം. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഹോം
ആക്സസറീസും അതേപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട. പിന്നെ അങ്ങേ അറ്റത്ത് ഒരു ഓട്ടോമൊബൈൽ സ്റ്റോർ ഉണ്ട്. അത് സ്റ്റേഡിയം പോലെ ഇങ്ങനെ പാർക്കിംഗ് ഗ്രൗണ്ടും ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഡെക്കാത്ലോൺ വെള്ളം വിറ്റ് തുടങ്ങി ഗൈസ്. ഇത് കണ്ടോ, നാച്ചുറൽ മിനറൽ വാട്ടർ ഫ്രം ഡെക്കാത്ലോൺ. ഞാൻ വെറുതെ കയറിയതാണ് ഡെക്കാത്ലോണിൽ. ഇപ്പോഴത്തേക്കിന് ഒരു കുപ്പി വെള്ളം കണ്ട് വാങ്ങിച്ച്. എൻ്റെ ഹോട്ടൽ റൂമിലാണ് വെള്ളം പോലും ഇല്ല. ഹോളിഡേ ഇന്നാന്ന് പറഞ്ഞ കാര്യമില്ല. ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പല സ്ഥലങ്ങളിലും ഒരു കുപ്പി വെള്ളം പോലും ഫ്രീ ആയിട്ട് കിട്ടില്ല. ഇവിടെ വേറൊരു ബിൽഡിംഗും കൂടെ കണ്ടു. ഇവിടെ കയറി വന്നപ്പോഴത്തേക്കും ഇത് പക്ക ഷോപ്പിംഗ് മോള്. ഇതൊരു ബാർബർ ഷോപ്പ്. റേറ്റ് ഉണ്ട് കേട്ടോ, ഇത് കണ്ടില്ലേ, ഓരോന്നിന് 28, 38, 12, 27, 30 എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കണ്ടോ. ഞാൻ വെറുതെ അവരെ സംശയിച്ചു. ഇവിടെ എത്രയൊക്കെ റേറ്റ് ഉണ്ടോ? ഉണ്ടാവല്ലേ, 4,000 രൂപ കൊടുത്ത് മുടി വെട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും നല്ല പറയണ്ടല്ലേ. എനിക്കറിയാം, നിങ്ങളങ്ങനെ പറയുള്ളൂ. ആളും പേരും ഇല്ലാത്തൊരു ഷോപ്പിംഗ് മോളാണ് ഗൈസ്. ആരുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ്, നോക്കൂ. ഹലോ, ഞാനിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ബർഷ്ക കണ്ടിട്ട് ചുമ്മാ കയറി ടോക്കിടാം. ശരി ശരി, ഹൈറ്റ് കുറവാന്ന് തോന്നുന്നു, നീളം കുറവാണ്. സംഭവം കൊള്ളാം, പക്ഷെ ഒരു ഗുമ്മില്ല. ഇതാണ് ഞാൻ ഇട്ട് നോക്കിയത്. ഉണ്ടല്ലേ, ഇതൊരെണ്ണം അടിപൊളിയാണ്. പക്ഷെ നല്ല ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഒരു 2500 രൂപയ്ക്കുള്ള ഒരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല. എൻ്റെ ഇപ്പോഴത്തെ ഫേവററ്റ് ക്ലോത്തിങ് ആണ് സാറാന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല, നല്ല കിടിലും കളക്ഷനാണ്. ഞാൻ ഇപ്പിടുന്ന മിക്ക ഡ്രസ്സും പ്രത്യേകിച്ച് ഷർട്ടും പാൻറ്റും ഒക്കെ സാറയുടെയാണ്. സാറയുടെ അല്ല, സാറയുടെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചേട്ടോ. സാറയിൽ കയറുമ്പോൾ തന്നെ എന്താ പോസിറ്റീവ് വൈബ് എന്ന് നോക്ക്. അടിപൊളിയല്ല, നല്ല കളറ്. ഞാൻ ശ്വേതയ്ക്ക് ഒരു ടോപ്പ് വാങ്ങിച്ച് എന്നുണ്ടെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ടോപ്പ്. ഇത് ഈ ജീൻസിൻ്റെ ഇവിടെ കിട്ടുകയാണ് നല്ല ഭംഗിയായിരിക്കും. ശ്വേതയ്ക്ക് ഇങ്ങനത്തെ ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എപ്പോഴും ഞാനല്ല വാങ്ങിക്കുന്നത്, ഇത്തവണ ഞാൻ ശ്വേതയ്ക്ക് ഒരു ടോപ്പ് വാങ്ങിച്ച്. ഞാനിവിടെ സാറയിൽ അകത്ത് കയറി കുട്ടികളുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും നല്ല കിടുക്കോച്ചി കളക്ഷൻസ്. അയ്യോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്ത് ക്യൂട്ട് കളക്ഷൻസാണെന്ന് അറിയാം ഇവിടെ കിടക്കുന്നവരോന്നൊക്കെ. നല്ല ഭംഗിയുണ്ട് ഡ്രസ്സൊക്കെ. കണ്ടില്ലേ, എന്തെങ്കിലും ഋഷിക്ക് 2-3 ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ നമുക്ക് എന്താ പറയുക, പല സെറ്റുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ളത് നമുക്ക് ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി നമുക്ക് എടുക്കാം. ഇതൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. ഋഷിക്ക് ഏത് ഷൂ ആണ് വേണ്ടത്? ഈ വൈറ്റ് ആണോ വേണ്ടത്, ബ്ലൂ ആണോ വേണ്ടേ? ഇത് വേണോ? ബ്ലൂ ബ്ലൂ അല്ലേ നല്ലത്. ഇത് വേണോ? വൈറ്റ് മതിയോ? ആ, എന്നെക്കാട്ടി സെൻസ് ഉണ്ട് അവന്. നല്ല സെൻസ് ഉണ്ടറിയ അവന്, വൈറ്റ് മതിയെന്ന്. ഓക്കെ ശരി. ഞാനിവിടെ ഋഷിക്ക് ഷൂസ് വാങ്ങിച്ചത്. അപ്പോൾ അവനെ വിളിച്ച് ചോദിച്ചു ഏതാ വേണ്ടതെന്ന്. ഞാനിത് എടുക്കാമെന്ന് കരുതിയതാ, പക്ഷെ അവൻ ഇത് മതിയെന്ന്. ഉണ്ടോ, അവനറിയാം സ്റ്റാൻഡേർഡ് കളർ ഏതാന്ന്. എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ട്, അടിപൊളിയാണ്. സാറലി കറി ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ച്, ശ്വേതയ്ക്കും അതേപോലെ തന്നെ ഋഷിക്കുമൊക്കെ വാങ്ങിച്ച്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു നല്ല ഫിറ്റിംഗ്, പെർഫെക്റ്റ് ഫിറ്റിംഗ്, അടിപൊളി. ടീഷർട്ട് പോലെയാണ്, പക്ഷെ എന്നാൽ ഒരു വിൻ്റർ ക്ലോത്ത് പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. കൊള്ളാമല്ലേ, അടിപൊളിയാണ്. ഓ, ഇതൊരു വലിയ ഷോപ്പിംഗ് മോളാട്ടോ. എനിക്ക് എൻ്റെ നടന്ന് നടന്ന് എൻ്റെ അടപ്പ് തെറിച്ചു ഗൈസ്. ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ സാറയിൽ കയറി ഇറങ്ങി. ഇതെന്താണ്, സ്നൈപ്സ്. സമയം ഇപ്പോൾ 7:30 ആയി. 7:30 ഞാൻ പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കിനും ശരിക്കും രാത്രിയായി. പക്ഷേ നല്ല സ്കൈ ആണ്, എനിക്ക് ചന്ദ്രനെയൊക്കെ കാണാം. അടിപൊളി, സൂപ്പറല്ലേ. ടുലൂസ് എയർപോർട്ടിൽ നിന്ന് ഏതൊക്കെയോ വിമാനങ്ങൾ ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നുണ്ട്. ഈ മേളിൽ കൂടെ ഈ കാണുന്ന പാടൊക്കെ ഓരോ വിമാനങ്ങളുടെ പാടാണ്, ഓരോ വിമാനങ്ങൾ പോകുന്ന പാടാണ്. ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മളിന്ന് എയർബസ് ഫാക്ടറി ടൂറിന് വേണ്ടി പോവാണ്. ഞാൻ രാവിലെ കുളിച്ച് ഫ്രഷായി, ചെക്കൗട്ട് ചെയ്യുന്നില്ല, നമുക്ക് പിന്നീട് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. ഇതൊക്കെ പാക്ക് ചെയ്യാനുണ്ട്, റീപാക്ക് ചെയ്യാനുണ്ട്. കുറേ സംഭവങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ എവിടെ വയ്ക്കുവോ. ഇന്നലെ നമ്മൾ എയർബസിൻ്റെ നമ്മുടെ ബെളൂഗ എക്സലും അതേപോലെ തന്നെ ഇനി ഇറങ്ങാൻ പോകുന്ന നമ്മുടെ എയർബസ് A350F എന്ന് പറഞ്ഞ വിമാനത്തിൻ്റെ ഡൈക്കാസ്റ്റ് മോഡലൊക്കെ വാങ്ങിച്ചായിരുന്നു. ഋഷിക്കോട്ട് കളിക്കാനുള്ള പ്ലെയിനൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി പെട്ടിക്കകത്ത് കയറ്റണം. സ്ഥലമൊന്നുമില്ല, പെട്ടിയൊക്കെ ഫുള്ളായി. ഇന്ന് രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ക്രോസോണ്ട് കഴിച്ചു, മുട്ട, പിന്നെ ഇച്ചിരി പച്ചക്കറി, ഒരു കഷ്ണം പൈനാപ്പിൾ, പിന്നെ ഗ്രീൻ ടീ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഒരു സംഭവം ഉണ്ടോ. ഇത് കാണുമ്പോൾ തീ കത്തുന്ന പോലല്ലേ തോന്നേ, പക്ഷേ ഇത് ആർട്ടിഫിഷ്യലാണ്. ഇത് വേറെ കിട്ട തീ കത്തിച്ചിരിക്കുന്നതല്ല. കൊണ്ടോ, എന്തൊരു ഒറിജിനാലിറ്റി ആണെന്ന് വെച്ച് കണ്ടു. ആ വിറക് കത്തുന്ന പോലെ നമുക്ക് തോന്നൂല്ലേ, പക്ഷെ അല്ല. ഇത് ഉണ്ട്, ഇവിടെ കോയിലുണ്ട്. ഇത് കോയിൽ വെച്ചിട്ട് ഞാനൊരു 2 മിനിറ്റ് ഇങ്ങനെ നോക്കി ഇതൊന്ന് കൺഫേം ചെയ്യാനായിട്ട്, ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഇതാണ് ഗൈസ് സംഭവം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് ചെക്കൗട്ട് കിട്ടുപോകാന്ന് വിചാരിച്ചു. കാരണം സുനിർവായി വിളിച്ചപ്പോഴത്തേക്കും രാവിലെ രാവിലെ എണീറ്റേ ഉള്ളൂ. അവർക്ക് 400 കിലോമീറ്റർ ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വരാനുണ്ട്. ദാറ്റ് ടേക്സ് ടൈം, 4 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പൊ ഞാൻ ഇവിടെ പോസ്റ്റ് ആവും, അപ്പൊ നമുക്ക് ആ സമയം യൂട്ടിലൈസ് ചെയ്യാമല്ലോ. ബാഗ് ചെക്കൗട്ട് ചെയ്തിട്ട് ബാഗ് ഇവിടെ ഹോട്ടലിൽ വെച്ചിട്ട് പോകാം. അടിപൊളി റൂമായിരുന്നു. ഗുഡ് ബൈ റൂം, ടാറ്റാ.
ഇനിയിപ്പോ മെട്രോയ്ക്ക് കയറി പോകാനായിട്ട് ട്രാമിൽ കയറി പോകാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ഒരു യൂബർ ബുക്ക് ചെയ്തു. ഇവിടുന്ന് 4 കിലോമീറ്ററുള്ള ദൂരം പോകാനായിട്ട് 12 യൂറോ ആണ് കാണിച്ചത്. ഇവിടുന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ, അത് 3 മിനിറ്റിൽ എത്തുമെന്നാണ് കാണിക്കുന്നത്. മെട്രോയിൽ കയറി പോകണമെങ്കിൽ 27 മിനിറ്റ് എടുക്കും. അതാ എന്റെ ടാക്സി എത്തിയിരിക്കുകയാണ്, EW893. അങ്ങനെ ഞാൻ വീണ്ടും വിമാനങ്ങളുടെ ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോ നമ്മള് ഇന്നലെ വന്ന കണ്ട നമ്മുടെ വിമാനങ്ങളൊക്കെ നമുക്കിവിടെ കിടക്കുന്ന കാണാം. എയർ ഇന്റർ, പിന്നെ കുറെ കുറെ സംഭവങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഞാനിതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് പറയുന്നുണ്ട് ഇന്നലത്തെ വീഡിയോയിൽ. അതൊരു അടിപൊളി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഫോട്ടോ എങ്കിലും എടുക്കാൻ പറ്റിയായിരുന്നു, മതിയായിരുന്നു. ഒരു ബെളൂഗ കാണണം, പിന്നെ അതേപോലെ എയർ ഇന്ത്യയുടെ 350 പുതിയത് ഡെലിവറിക്ക് വേണ്ടി കിടക്കുന്നത് ഏതെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ നോക്കട്ടെ, അവരലുകയാണെങ്കിൽ ഞാൻ ഫോട്ടോ വീഡിയോ എന്തെങ്കിലും എടുക്കാം. ഈ ഫാക്ടറി വിസിറ്റ് നേരത്തെ പ്രീ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ നല്ല സണ്ണി ഡേ ആയിരുന്നു, ഇന്ന് സണ്ണി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് കൊണ്ടുവരണം, എന്നിട്ട് പാസ്പോർട്ട് കാണിച്ചിട്ട് നമ്മുടെ സെക്യൂരിറ്റി ചെക്കും ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ നമ്മളെ ഇവിടെ നിന്ന് അവരുടെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നത്. എനിക്ക് വന്ന് അവരുടെ ബസ്സിൽ എന്തോ ആണ് കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് അവരുടെ ഫോർമാലിറ്റീസ് ഒക്കെ തീർക്കാം. അങ്ങനെ ലെറ്റ്സ് വിസിറ്റ് എയർ ബസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഒരു വിസിറ്റർ ബാഡ്ജ് കിട്ടി, ഇത് ഇടണമെന്ന് പറഞ്ഞു. അൺഫോർച്യുനേറ്റ്ലി ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ അവരോട് ചെന്നിട്ട് അവരോട് ആരുടെങ്കിലും എന്തെങ്കിലും കണ്ടിട്ട് ചോദിച്ച് സംബന്ധിച്ചാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഒരു ബസ് വന്നിട്ടുണ്ട്, ആ ബസ്സിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്തായാലും സംഭവം വിളിച്ചില്ലേ, ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പാസ്പോർട്ട് കവർ, അത് അടിപൊളിയല്ലേ. ഇന്നലെ രാത്രിയിൽ ഞാൻ ആ ഷോപ്പിംഗ് മാളിൽ നിന്ന് സാറേ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇറങ്ങി വന്നിട്ട് നമ്മൾ ഇവിടെ എയർ ബസ്സിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി ഉണ്ടായിരുന്നു, ജിഷ എന്നാണ് പുള്ളിക്കാരുടെ പേര്, പാലക്കാട് സ്വദേശിയാണ്. ജിഷയും പിന്നെ പുള്ളിക്കാരുടെ ഹസ്ബൻഡ് ആസിഫും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി, അവിടുന്ന് ഡിന്നറൊക്കെ കഴിച്ച് നല്ല രസമായിരുന്നു. അവർ കുറേ 1.5 വർഷമായി ഇവിടെ ഉണ്ട്. അവർ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ഇവിടെ എയർബസിൽ ജോലി ചെയ്യുകയാണ്. അതും നമ്മുടെ അമൃത കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അല്ലേ, ഇവിടെ എട്ടിമുടയിൽ. പുള്ളിക്കാർ എവിടെയാണ് പഠിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പഠിച്ച് ജോലി ചെയ്യാനായിട്ട് വന്ന ഒത്തിരി ഇന്ത്യക്കാർ ഇവിടെ ഇൻ ആൻഡ് റൗണ്ട് പരിസരങ്ങളിൽ പല കമ്പനികളിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാബ്ജെമിനിയിൽ വർക്ക് ചെയ്യും, ക്യാബ്ജെമിനി ആണെന്ന് തോന്നുന്നു, ഏതൊരു ഐ ടി കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ശ്രുതി എന്ന് പറഞ്ഞ ഒരു ചേച്ചിനെയും കൂടെ കണ്ടു. പുള്ളിക്കാർ ഇവിടെ എയർബസിലല്ല, വേറെ ഒരു ഐ ടി കമ്പനിയിൽ വർക്ക് ചെയ്യണം. അപ്പം അങ്ങനെ എയർബസ് റിലേറ്റഡ് ആയിട്ട് ഇവിടെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി ആളുകൾ, മലയാളികൾ അടക്കമുള്ള ആളുകൾ, ഇന്ത്യക്കാർ ഇഷ്ടംപോലെ ഉള്ളൊരു സ്ഥലമാണ് ടുളൂസ് എന്ന് പറയുന്നത്, തുലൂസ്. അപ്പോൾ ലെറ്റ്സ് വിസിറ്റ് എയർബസ്. ബാഡ്ജ് നെഞ്ചത്ത് തിരികിയിട്ട് ഞാനിവിടെ എയർബസിന് മുമ്പിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. എന്തായാലും ചേട്ടാ അകത്ത് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റാത്ത, അതും പണ്ട് കാര്യമില്ല, അവരുടെ സെക്യൂർഡ് പ്ലേസ് ആണല്ലോ, സോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ലെറ്റ്സ് സീ, നോക്കട്ടെ, ഞാൻ പോയിട്ട് വന്ന എക്സ്പീരിയൻസ് പറയാം. എയർബസ് ഫാക്ടറി വിസിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂസിയത്തിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാണെങ്കിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ കമ്പൈൻഡ് ടിക്കറ്റ്, ഈ എയറോസ്കോപ്പിയും മ്യൂസിയം കൂടെ ചേർത്ത് കമ്പൈൻഡ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ വീണ്ടും ഡിസ്കൗണ്ട് കിട്ടും. ഇതൊരു ഗൈഡഡ് ടൂറാണ്, ഇംഗ്ലീഷിലാണ് നമുക്ക് ടൂർ നടത്തുന്നത്. ഒരു 50 പേര് 60 പേര് എന്തോ ഉണ്ട്, ഞങ്ങൾ ബസ്സിൽ കയറ്റി കൊണ്ടുവന്ന് പറഞ്ഞ് ഗൈഡ് നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ എയർബസ് ഫാക്ടറി ടൂറ് കണ്ടിട്ട് വന്നു. ഒരു രക്ഷയില്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലായിരുന്നു, നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. അതെങ്ങനെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ നമ്മളെ ബസ്സിൽ കയറ്റിക്കൊണ്ട് പോകും, എന്നിട്ട് നമ്മൾ ബസ്സിൽ എയർബസ് ഫാക്ടറിക്കുള്ളിലേക്ക് പോകും. വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, ഇവിടെ മാത്രമേ ഒരു നമ്മൾ ഐ ഡി കാർഡ് കാണിക്കേണ്ടതുള്ളൂ, പിന്നെ വേറെ ഫോർമാലിറ്റി ഒന്നുമില്ല. ഫാക്ടറിക്കുള്ളിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് വിമാനങ്ങളല്ലേ, വിമാനങ്ങൾ ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ അസംബ്ലി ലൈൻ കാണുന്ന നമുക്ക് കാണാൻ സാധിക്കും, കുറേ സ്ഥലങ്ങളിലുണ്ട്. എയർബസ് 350 അസംബ്ലി ലൈൻ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അവിടെ കുറേ വിമാനങ്ങളുണ്ട്, ജപ്പാൻ എയർലൈൻസിൻ്റെയും ടർക്കിഷ് എയർലൈൻസിൻ്റെയും, പിന്നെ അതിൻ്റെ രണ്ടിൻ്റെയുമാണ് ബേസിക്കലി അവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ എയർ ഇന്ത്യയുടെ 350 ഡെലിവറിക്ക് വേണ്ടി റെഡിയായിട്ട് കുറേ വിമാനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ടൂറെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക്, ബസ്സിൽ വരുന്ന വഴിക്ക് എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ ഡെലിവറിക്ക് വേണ്ടി അവിടെ കിടക്കുന്നു കണ്ടു. അപ്പോൾ ഞാൻ നോക്കിയപ്പം മ്യൂസിയത്തിൻ്റെ അവിടെ നിന്ന് 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു കാട്ടുവഴികളിൽ കൂടി 1.5 കിലോമീറ്റർ നടന്ന് ആ എയർബസ് 350 വിമാനം നമുക്ക് റോഡിൽ നിന്ന് കാണാം. ഇവിടെ ഏകദേശം ഒരു 25,000 ആളുകൾ ഇവിടെ എയർബസിൻ്റെ ഫാക്ടറിയിൽ ഈ ടുളൂസിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ ടുളൂസിലല്ല ഈ വിമാനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എയർബസ് എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ കമ്പനിയാണ്. യൂറോപ്പിൽ പല രാജ്യങ്ങളിൽ, ജർമ്മനിയിലും അതേപോലെ തന്നെ പല രാജ്യങ്ങളിലും, സ്പെയിനിലും, അങ്ങനെ പല രാജ്യങ്ങളിലായിട്ടാണ് ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ എൻജിൻ എന്ന് പറയുന്ന സംഭവം എയർബസ് കമ്പനിയല്ല ഉണ്ടാക്കുന്നത്. നമുക്കറിയാം റോൾസ് റോയ്സ് പോലെയുള്ള മറ്റ് എൻജിൻ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വിമാനം വാങ്ങണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എയർ ഇന്ത്യ ഒരു വിമാനം വാങ്ങണമെന്നുണ്ടെങ്കിൽ, ഇവരാദ്യം എയർബസുമായിട്ട് ധാരണയിലെത്തും എനിക്ക് ഇത്ര വിമാനങ്ങൾ വേണം എന്നുള്ളത്. പിന്നെ
എഞ്ചിൻ വാങ്ങുന്നതിന് വേണ്ടി റോൾസ് റോയ്സിനെ സമീപിക്കണം. റോൾസ് റോയ്സിന്റെ ആണെങ്കിൽ അപ്പൊ റോൾസ് റോയ്സിന് എഞ്ചിനാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കിനും ആ എഞ്ചിൻ അവിടുന്ന് കപ്പൽ മാർഗം അതിവിടെ ടുളൂസിൽ എത്തിക്കും. ഈ എയർബസിന്റെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലായിട്ട് ഇവരുണ്ടാക്കുന്ന പ്രോഡക്ട്സ്, അതായത് ഇതിന്റെ ഫ്യൂസ്ലേജ്, പിന്നെ ഇതിന്റെ വിങ്സ്, പിന്നെ ഇതിന്റെ ടെയില്, അങ്ങനെ പല പല സംഭവങ്ങളും ഇവര് പല സ്ഥലങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം ഇവര് ഇവരുടെ ബെലൂഗ വിമാനം ഉണ്ടല്ലോ, ഈ വലിയ വിമാനം, ആ ബെലൂഗ വിമാനത്തില് യൂറോപ്പിന്റെ പല സ്ഥലങ്ങളിലെ ഇവരുടെ പ്ലാന്റുകളിൽ നിന്നും അത് ഇവിടെ ടുളൂസിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. ഈ എയർബസിന്റെ വിമാനങ്ങളുടെ പാർട്സ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ശരിക്കും എയർബസ് കമ്പനി ബെലൂഗ എന്ന് പറയുന്ന ആ ഒരു കാർഗോ കാരിയർ ഉണ്ടാക്കിയെടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ പ്രൊഡക്ഷന് വേണ്ടി ആ ഒരു സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ബെലൂഗ എന്ന് പറഞ്ഞൊരു കാർഗോ കാരിയർ ഇവരുണ്ടാക്കിയെടുത്തത്. ഞങ്ങൾ അകത്ത് പോയപ്പോഴത്തേക്കിനും അവിടെ ഒരു 5-6 ബെലൂഗ, അതിൽ ഫസ്റ്റ് ജനറേഷനും എക്സലും തുടങ്ങി പല വേരിയൻറ്റ്സ് ഓഫ് ബെലൂഗ അകത്ത് കിടപ്പുണ്ടായിരുന്നു. ഇപ്പം ഞാനിതിലൂടെ നടന്നു പോകുന്ന വഴിക്ക് ഒരു ബെലൂഗ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് പോയി. ഇവിടെ നിന്ന് പറന്ന് പോകുന്ന ബെലൂഗ കാലിയായിരിക്കും. തിരിച്ച് വരുമ്പോൾ ആണ് ഇവർ ഈ സാധനങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവരുന്നത്. ഓ, അത് ഒരു ഗംഭീര സംഭവമാണ് ആ ബെലൂഗ. എന്നിട്ട് ഇവരിവിടെ നമുക്ക് ഒരു അസംബ്ലി ലൈനിൽ അറ്റ് എ ടൈം എനിക്ക് തോന്നുന്നു 14 വിമാനങ്ങളാണ് ഇവർ ചെയ്യുന്നത്. 350 വിമാനങ്ങൾ കാണിക്കാനാണ് കൊണ്ടുപോയത്. അതേപോലെ തന്നെ 320 അസംബ്ലി ലൈനുണ്ട്, 330 അസംബ്ലി ലൈനും ഇവരുടെ ഈ ഒരു ഫാക്ടറിക്കകത്തുണ്ട്. ഏകദേശം 25,000 ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതാ ഞാൻ അങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കിനും അതാ മുമ്പിൽ നമ്മുടെ എയർ ഇന്ത്യ വിമാനം കിടക്കുന്നത് കണ്ട, എന്തോ ലുക്ക് അല്ലേ. എൻ്റെ പൊന്നെ, അതിൻ്റെ അടുത്തേക്കാണ് ഞാനിപ്പോൾ നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ ബെലൂഗ വിമാനത്തിൽ ഇവർ പാർട്സ് എല്ലാം പല സംഭവങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ വെച്ചാൽ അസംബ്ലി ചെയ്യുക. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഇതൊക്കെയോ വിമാനങ്ങൾ ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. എയർ കാനഡയാണ് തോന്നുന്നത്. യെസ്, അതൊരു ഗംഭീര സംഭവമാണ്. നമ്മളൊരു ഹാങ്ങറിനകത്ത് കൊണ്ടുപോയി. ആ ഹാങ്ങറിനകത്താണ് ശരിക്കും ഇവർ അസംബിൾ ചെയ്യുന്നത്. നമ്മൾ ഈ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ അസംബ്ലിയുടെ കുറേ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് 3 പാർട്സായിട്ടാണ് ഇതിൻ്റെ ആ ഒരു ഫ്യൂസ്ലേജ് വരുന്നത്. അത് 3 പാർട്സ് ഇവർ അസംബിൾ ചെയ്യും. അതിനുശേഷം അതിനകത്ത് എല്ലാ പരിപാടികളും സംഭവങ്ങളെല്ലാം ചെയ്ത് വിങ്സ് പിടിപ്പിച്ച് അതിങ്ങനെ പല സ്റ്റേജുകളിലായിട്ട് പോയി. പിന്നെ പെയിൻ ബൂത്തുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഇവർ കാണിച്ചു തന്നു. ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇഫ് യു ആർ ആൻ ഏവിയേഷൻ എൻതൂസിയാസ്റ്റ്, യു ഷുഡ് ഡെഫിനറ്റ്ലി കം ഹിയർ. നമ്മുടെ എയർ ഇന്ത്യക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി കിടക്കുന്ന ഒരു വിമാനം ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അപ്പുറത്ത് 2-3 വേറെ കിടപ്പുണ്ട്. അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോകും. പിന്നെ ഇൻഡിഗോയുടെ ഒരു 320 എങ്ങാണ്ട്, 320 എങ്ങാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പം അങ്ങനെ കുറേ വിമാനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ അതൊക്കെ നടന്ന് പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാനിങ്ങനെ റോഡിലൂടെ നടന്നു പോകുന്നു. ഇവിടെ ഈ കാണുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. തൊട്ടപ്പുറത്ത് എയർബസിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് തലയടപ്പോടുകൂടി നിൽക്കുന്ന, നമുക്ക് എയർ ഇന്ത്യക്ക് വരാനുള്ള അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എനിക്ക് ഓർമ്മയില്ല, എയർ ഇന്ത്യയുടെ വിമാനം. ഇവർ ശരിക്കും ഈ ടെയിലുണ്ടല്ലോ, ടെയില് ആദ്യമേ പെയിൻ്റ് അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടാണ് ഇവർ അസംബ്ലിക്ക് കയറ്റുന്നത്. കാരണം അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ടെയിലിൽ പെയിൻ്റ് അടിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുശേഷം കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ പെയിൻറ്റിങ് ആ എയർ ഇന്ത്യ എന്നൊക്കെ എഴുതിയിരിക്കുന്നതും പിന്നെ ആ ഒരു എൻജിൻ കവറിൻ്റെ ആ ഒരു റെഡ് സംഭവങ്ങളൊക്കെ അടിക്കുന്നത്. അതിന് ശേഷമാണ് അത് കംപ്ലീറ്റ് തീർത്ത് എല്ലാ പെയിൻറ്റിങ് വർക്കുകളും കഴിഞ്ഞിട്ടാണ് ഇത് എയർലൈനിന് ഇവർ ഡെലിവറി ചെയ്യുന്നത്. ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ അല്ല, ഓപ്പൺ ആയതെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫുഡും കഴിക്കുമായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഈ ഈ എൻജിൻ്റെ ആ ഒരു കവർ കണ്ടോ, അതായത് എൻജിൻ ഇരിക്കുന്ന ആ ഒരു ഭാഗം, റെഡ് കളറിലെ ഭാഗം, അത് ഉണ്ടാക്കുന്ന ഒരു കമ്പനി, അത് വേറെ കമ്പനിയാണ് അത് ഉണ്ടാക്കുന്നത്. അത് എയർബസ് അല്ല ഉണ്ടാക്കുന്നത്. അതിവിടെ പുറത്ത് തന്നെ ഉണ്ടെന്ന് അവർ പറഞ്ഞ് ഞാനത് കാണുകയും ചെയ്തു. ആ എൻജിൻ്റെ ആ ഒരു കവറും അതേപോലെ തന്നെ ലാൻഡിങ് ഗിയേഴ്സും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നത് മറ്റൊരു കമ്പനിയാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് അവസാനത്തെ ഒരു ഫൈനൽ ഔട്ട്പുട്ടാണ് ഈ കിടക്കുന്നത്. VT JRH ആണ് ഈ കിടക്കുന്നത്. VT JRH എയർ ഇന്ത്യയുടെ എയർബസ് A350-900 സീരീസിലുള്ള വിമാനമാണ് ഈ കിടക്കുന്നത്. എന്താല്ലേ, ഇത്ര അടുത്ത് നമുക്ക് ഇത് വന്ന് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അയ്യോ, ഞാൻ ഈ ടുളൂസിലേക്ക് വന്നത് തന്നെ ഈ എയർ ഇന്ത്യയുടെ 350 ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയാണ്. സത്യം പറഞ്ഞാൽ നമുക്കിവിടെ സാധിച്ചു. ഇതൊക്കെ എയർബസിൻ്റെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും. ഇതൊക്കെ കണ്ടില്ല, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിരുന്നുണ്ട്. ചിലപ്പോൾ എഞ്ചിനായിരിക്കും, പറയാൻ പറ്റില്ല. എന്തൊക്കെ സംഭവങ്ങളല്ലേ, അടിപൊളി, എന്നാ ലുക്കല്ലേ. രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട് ഇവിടെ. ആ എന്തായാലും പൊളിച്ച്, ഓ എനിക്ക് വയ്യ. എൻ്റെ പുറകിലൊരു ലുഫ്താൻസയും കൂടെ കിടപ്പുണ്ട്. എന്തായാലും എയർ ഇന്ത്യ എല്ലാം കണ്ടു. അപ്പോ സീ യു ലേറ്റർ, ടാറ്റ, ബൈ ബൈ. അതാ വന്നിരിക്കുന്നു, വെൽക്കം. കോട്ടിട്ട മുതലാളി വന്നിരിക്കുന്നു.
നിങ്ങളുടെ വോൾവോ എവിടെ? ഞാൻ കരുതി നിങ്ങള് വോൾവോ കൊണ്ടാ വന്നേന്ന്. ഇത് ഏത് വണ്ടിയാ? അത് ശരി. ഷംജിത് ഭായി എന്തൊക്കെയുണ്ട്? നിങ്ങള് ജനിച്ചപ്പോ പോലെ കോട്ടിട്ട് നടക്കുന്ന മനുഷ്യനല്ല. മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ പുള്ളി. ശ്രദ്ധിച്ച തിരിച്ച് ഹോട്ടലിലെത്തി. അവിടെ നമ്മള് പെട്ടി ഇവിടെ വെച്ചിട്ടാണ് പോയത്. പെട്ടിയും ബാഗും ഒക്കെ എടുത്തിട്ട് നമുക്ക് ഇനിയിപ്പം സുനീർ ഭായിയുടെ വണ്ടിയിൽ വെക്കാം. താങ്ക് യു. പെട്ടി എടുത്തു. ഈ ബാഗ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കിടിലം ബാഗാണ്. നോർത്ത് ഫേസ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ബാഗ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇത് ഭയങ്കര കൺവീനിയന്റ് ആണ്, കംഫർട്ടബിൾ ആണ്. തോളത്ത് ഇട്ട് കഴിഞ്ഞാലും വേദനിക്കൊന്നുമില്ല, തോളൊന്നും വേദനിക്കില്ല. അടിപൊളിയാണ്, കിടുക്കാച്ച ബാഗാണ്. യെസ്, നമ്മൾ എങ്ങോട്ടാണ്? അൻഡോറയ്ക്ക് പോവാണ്. നമ്മുടെ അടുത്ത രാജ്യം, എന്റെ 39-ാമത്തെ രാജ്യമാണ്. അൻഡോറ, പിന്നെ ഇന്ന് രാത്രി വേണം സ്പെയിൻ എത്താം. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ രാജ്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി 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 വഴിതെറ്റി ഗൈസ്, വഴിതെറ്റി ഗൈസ്. അയ്യോ, ഇത് ഞാൻ ഇന്നലെ വന്ന സ്ഥലമാണല്ലോ. ഞാൻ ഇത് ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് മാളാട്ടോ ഞാൻ ഇന്നലെ വന്ന ഇവിടെ. ആ, ഞാൻ ഇന്നലെ വന്നായിരുന്നു ഇവിടെ ഈ ഏരിയ. വഴിതെറ്റി കുഴപ്പമില്ല. ഇതെന്ത്, ഇത് ഇന്നലെ ഞാൻ ചായ കുടിച്ച സ്ഥലം കേട്ടോ. ചുരുണ്ട് കിടന്ന മാതിരി കേട്ടോ. എന്തൊന്ന്, ഇതല്ലേ? അപ്പൊ ഞങ്ങള് വീണ്ടും എയറിന്റെ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇവരെ എയറിന്റെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോഴേക്ക് ഇവിടെ ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് വീണ്ടും അതേ സ്ഥലത്തോടെ നമ്മളിങ്ങനെ വന്നു. സോ വി തോട്ട് ഓഫ് ഗോയിങ് ആൻഡ് സീയിങ് ദ എയർ ഇന്ത്യ ഫ്ലൈറ്റ്സ് അഗൈൻ. ഇവിടെ റൈറ്റ് കണ്ടാ, അപ്പുറത്തിൽ ഇത്ര അടുത്ത് വരാമെന്ന്. ഇന്ത്യൻ ഫ്ലാഗ്, ഇന്ത്യൻ ഫ്ലാഗ് എല്ലാം ഉണ്ട്. അവർ സെറ്റ് ചെയ്തിട്ടാ, അത് ഫുൾ സെറ്റ് ചെയ്തേ കൊടുക്കുള്ളൂ. ഫ്ലാഗ് ഒരു അത് കൂട്ടിയിട്ടിരിക്കുക, കാരണം അതിനകത്തില്ലെങ്കിൽ ഇതാവല്ലോ, ചീത്തയാവല്ലോ. ഇത്ര അടുത്ത് കാണാൻ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ പുതിയ ലോകമല്ല ബാക്കിയുള്ളത്, ഇത് കംപ്ലീറ്റ് പുതിയ ലോകം. നമ്മളിങ്ങനെ വണ്ടിയിലിരുന്ന് വീണ്ടും കണ്ടു ഗൈസ്. ലുക്ക് അല്ലേ വണ്ടി, ആ കിഡിലെ ലിവറിയാട്ടോ, അടിപൊളി ലിവറിയാണ്. കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത് ഷംജിത് ഭായി ഒക്കെ എയർ ഇന്ത്യയില് സാധനം കൊണ്ടുവരുന്ന ആളല്ലേ. കൊച്ചി ഫ്ലൈറ്റ് ഗാറ്റ്വേക്കിലേക്ക് മാറ്റിയതിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന വ്യക്തി ഷംജിത് ഭായിയാണ്. നമ്മളിവിടെ നിന്ന് ഇപ്പം അൻഡോറ പോവും. ഇവിടെ നിന്ന് 190-200 kilometers ഉണ്ട് അൻഡോറയിലേക്ക്. അൻഡോറ എന്ന് പറയുന്ന ഒരു രാജ്യം കേട്ടോ, ഒരു ചെറിയ കുഞ്ഞു രാജ്യമാണ്. നമ്മൾ വത്തിക്കാൻ സിറ്റി, മൊണാക്കോയൊക്കെ പോയ പോലെ തന്നെ ഉള്ള ഒരു കുഞ്ഞു രാജ്യമാണ് അൻഡോറ. അൻഡോറ എന്ന് പറയുന്നത് ബേസിക്കലി ആളുകൾ സ്കീയിങ് ചെയ്യാനായിട്ട് പോകുന്ന സ്ഥലമാണ് അല്ലേ. നല്ല മെയിൻ പരിപാടി. പിന്നെ ഷോപ്പിംഗ്, ഷോപ്പിംഗ്. അത് എന്തുകൊണ്ടാണ് അവിടെ ഷോപ്പിംഗിന് പോകുന്നത്? ടാക്സ് ഫ്രീ കൺട്രിയാ. ആ, നമ്മുടെ മാഹി പോലെ, മാഹി പോലെ. യൂറോപ്പിലെ മാഹി അത്? അതെ അതെ അതെ. അവർക്ക് യൂറോപ്പിൽ പിന്നെ സ്പെയിനിലെ മോറു ഫ്രാൻസിന്റെ നടുവിൽ ചെറിയ രാജ്യമല്ലേ. അപ്പൊ ഇവർ വീക്കെൻഡ്സ് അവിടെ സ്പെൻഡ് ചെയ്യും. അപ്പൊ ഇന്ന് ഭയങ്കര ബിസി ആയിരിക്കും എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയാണ് ആളുകളവിടെ പോകുന്നത്. അവിടെ പെർഫ്യൂംസും മദ്യവും അങ്ങനെയുള്ള പല സംഭവങ്ങളും വളരെ ചീപ്പായിട്ടുണ്ടോ. വണ്ടി ചെക്കിയോ? നിങ്ങൾ സിഗരറ്റ് പാക്ക് വാങ്ങിച്ചോ? അവർ വാങ്ങിച്ചു. അവർ ലിമിറ്റ് ഉണ്ട് അതിന്റെ മേലെ. അവർക്ക് അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നതിന് ലിമിറ്റ് ഉണ്ടല്ലേ. അവര് ഓപ്പൺ ചെയ്ത്. ഓ, അത് ശരി. അതിപ്പോ എവിടെ ഉണ്ടല്ലേ പരിപാടി, നമ്മുടെ മാഹിയില് പോയി വരുമ്പോ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യുന്നില്ല. കൂടുതൽ അവർ കൊണ്ടുപോയി സ്പെയിനിൽ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകും. അതിനെല്ലാം അവർ ചെക്ക് ചെയ്യും. ഓക്കെ, അപ്പം അൻഡോറ പോകുന്നു. നമ്മൾ ചിലപ്പോൾ ഇന്ന് അൻഡോറ നിൽക്കും, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നെക്സ്റ്റ് ഫർദർ മൂവ് ചെയ്യും. എന്നിട്ട് നാളെ ഒരു ദിവസം നമ്മൾ ബാഴ്സലോണ ഉണ്ടാവും. ബാഴ്സലോണയിൽ നിന്ന് തിരിച്ച് ഞാനും ഷംജിത് ഭായിയും കൂടെ ലണ്ടനിലേക്ക് പോവും. ലണ്ടനിൽ നിന്നും ഞാനൊരു ദിവസം, എനിക്ക് അവിടെ സ്പെയർ ഉണ്ട്, ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ലണ്ടൻ യൂറോപ്പിൽ സംഭവം. എന്നിട്ട് ലണ്ടനിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് പോകും. എന്നിട്ട് ഞാൻ നമുക്ക് ലണ്ടൻ ഞാൻ ഇവിടെ നൈസായിട്ട് തള്ളിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ അത് ഇടക്ക് എന്നിട്ട് അല്ല പറയാ, അത് വേണ്ട, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. എന്തിനാ പണ്ട് നമ്മുടെ വിളിക്കാൻ വേണ്ടി തന്നെ ഭയങ്കര കാര്യല്ലേ. ഞാൻ പറഞ്ഞു ഇപ്പൊ ശംജി, ഞാൻ ബാഴ്സലോണ നാളെ ഞാൻ ലണ്ടൻ. അതിപ്പോ ചില ആൾക്കാരൊക്കെ വണ്ടി എടുത്തേ വരുവുള്ളൂ, കാർ ഓടിച്ച് ഇടക്കിടക്ക് ആഴ്ചക്ക് ലണ്ടനിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. മൊറോക്കോയിൽ നിന്ന് നമ്മുടെ ട്രിപ്പിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ്. അപ്പോ സുനീർ ഭായി ഇപ്പൊ ഇവിടെ യൂറോപ്പിൽ ഇങ്ങനെ ഇടക്കിടക്ക് പുള്ളി ഇങ്ങനെ കറക്കി നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പം പുള്ളി ഇവിടെ നിന്ന് മൊറോക്കോയിൽ നിന്ന് വണ്ടി ഓടിച്ച് വന്നാണ്. ഷംജിത് ഭായി ഇന്നലെ വിമാനം പിടിച്ച് വന്നാണ്.
ബാർസലോണ, കാരണം ഫൂട്ട് ആൻഡ് ബെഞ്ച് മീറ്റിംഗിലുണ്ടായിരുന്നു. കംപ്ലീറ്റ് ബിസിനസ്, വെറുതെ തക്കാളി പച്ചമുളക്. ആ ഞാന് ഇന്നലെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് മറ്റേ ഇത് വാങ്ങിച്ചു, റാസ്ബെറി വാങ്ങിച്ചു. അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു മെയ്ഡ് ഇൻ മറോക്ക് എന്ന് പറഞ്ഞിട്ട്. റാസ്ബെറി സ്ട്രോബെറി നമ്മളന്ന് പോയതല്ലേ, ബെറി ഫാമിൽ പോയതല്ലേ, അതേപോലെ. അപ്പൊ ഇനി വഴി തെറ്റിക്കരുത്. 295 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 195 കിലോമീറ്റർ ഉണ്ടായിരുന്നത്. നമ്മള് ഒരു 10-15 കിലോമീറ്റർ ഇപ്പൊ വഴി തെറ്റിയായിരുന്നു. ഇനി വഴി തെറ്റിക്കരുത് കേട്ടോ. ടോൾ പ്ലസ് ഹായ്, വി ഡോണ്ട് ഹാവ് എ ടിക്കറ്റ്, സോ ഹൗ ഡു വി പേ? ഫ്രം കമ്മിങ് ഫ്രം ടൂലൂസ്. ആ സ്കാനർ, ഓക്കെ. ഇൻ ദ മെഷീൻ, യാ. 56 യൂറോ കൊടുക്കല്ല, 56 യൂറോ ഒന്നുമില്ല. 56 ടൂലൂസ്, കമ്മിങ് ഫ്രം ടൂലൂസ്. Why to you can't in the machine? But it is 56 euro. Yeah. Why? Are expensive. Hey, 56 euro nu illa, illa. Totally. It is 56 euro from Toulouse. Yeah. Why one side? Yeah, ingatana. Ini petra baaki undu 100 kilometer undu. 56 euro tolo. എന്തേ പറഞ്ഞാ 5000 രൂപയല്ലേ നമ്മള് പിന്നെ ഫ്യൂച്ചർ 40 കിലോമീറ്റർ. ഇതിപ്പോ 100-700 കിലോമീറ്റർ ബാക്കി. എന്ത് റേറ്റ് അല്ലേ അങ്ങനെയാടാ, പൈസ എങ്ങനെയാ? വെറുതെ അല്ല ഗൈസ്, യൂറോപ്പാണ്. യൂറോപ്പ് എത്ര ഇത് കൊല്ലുന്ന റേറ്റാ ടോളിന്. അങ്ങ് ദൂരെ നമുക്ക് മഞ്ഞുമലകൾ കണ്ടോ, നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അൻഡോറ അൻഡോറ എന്ന് പറയുന്നത് കംപ്ലീറ്റ് മഞ്ഞുമലകളുടെ നാടാണ്. മഞ്ഞുമല കണ്ടോ, കഴുത്തിലൂടെ വെക്കാൻ സുഖമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും കഴുത്തിന്റെ ബാക്കി വെക്കുന്ന സാധനം കിട്ടി. ഇങ്ങനെ വണ്ടിയിൽ ഇല്ലാത്തതായിട്ടൊരു സാധനം ഇല്ല ഗൈസ്. നോക്ക് ഇത് കണ്ടോ, വലിയൊരു ടണല്, വലിയൊരു മല. ആ മലയുടെ അടിക്കൂടെയുള്ള ടണലിലേക്കാണ് നമ്മൾ കേറുന്നത്. വെറുതെ അല്ല 56 യൂറോ വാങ്ങിച്ചത് കേട്ടോ. 2 കിലോമീറ്റർ അതെ, ക്ലിയറായി. നമ്മളിപ്പോ ഹൈവേ ഒക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ബൈ റോഡിലേക്ക് കയറി. ഇനിയിപ്പോ അങ്ങോട്ട് ഇതുപോലത്തെ ബൈ റോഡുകളാണ് നമുക്കുള്ളത്, കാരണം നമ്മൾ ഇനിയിപ്പം മലയൊക്കെ കയറി വേണം പോകാനായിട്ട്. അപ്പം ബൈ റോഡുകളിൽ കൂടെ പോയിട്ട് വേണം പോകാൻ തോന്നുന്നു. നമ്മളെ മൂന്നാറിന്റെ ആൾട്ടിറ്റ്യൂഡിലുള്ള ഒരു രാജ്യമാണ് അൻഡോറ എന്ന് പറയുന്നത്. മലയുടെ മേളിലാണ്, 3500 ഫീറ്റ് ഉണ്ട്. പക്ഷേ അൻഡോറയിൽ ഫുൾ സ്നോഫോൾ ആയിരിക്കും. പക്ഷെ ഇപ്പൊ സ്നോഫോൾ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല, പോയി നോക്കണം. വണ്ടിക്കകത്ത് വെള്ളമില്ല, വൈപ്പറിലും വെള്ളമില്ല, ഒരു കുന്തവും ഇല്ല. നമ്മള് വണ്ടി കഴിയണം, കാരണം ഇപ്പൊ മഞ്ഞു മലകളൊക്കെ കണ്ടു തുടങ്ങി. അപ്പോ നമുക്ക് ഇനിയിപ്പോ ഷൂട്ട് ചെയ്യണ്ടേ മര്യാദയ്ക്ക്. അപ്പൊ അൻഡോറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അൻഡോറ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു റെയിൽ പാതയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അൻഡോറയിൽ ട്രെയിൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് റെയിൽ പാത പോകുന്ന എന്താ? ഗുഡ്സ് ഉണ്ടോ? കണക്ടിവിറ്റി ഉണ്ടല്ലേ അന്നേരം. വണ്ടി ബസ് കണ്ടോ? ബസ് സുനീർ ഭായി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അൻഡോറയ്ക്ക് ബസ്സിൽ പോട്ടോയായിരുന്നു. ബസ്സായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. ആ ബസ്സിലും പോവാം, ടുളൂസിൽ നിന്ന് അൻഡോറയ്ക്ക് ബസ് കിട്ടും, അതേപോലെ തന്നെ അൻഡോറ നിന്ന് ബാഴ്സലോണയ്ക്കും ബസ് കിട്ടും. നമ്മളിപ്പോ അൻഡോറയിലേക്കുള്ള ആ ഒരു മലനിരകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഹെയർ പിൻ കർവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരി ചുരം പോലത്തെ സ്ഥലം. ആ കാണുന്നത് അൻഡോറയാണ്, ആ മല അൻഡോറയാണ്. അപ്പൊ ഫൈനലി അങ്ങനെ ഞങ്ങള് അൻഡോറ ഫ്രാൻസ് ബോർഡറിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ നമ്മള് അൻഡോറ എന്ന് പറഞ്ഞ അടുത്ത രാജ്യത്തേക്ക് കയറും. അപ്പോ ഇവിടെ മൊത്തം ഐസാണ്, കണ്ടില്ലേ? പക്ഷേ തണുപ്പ് കാര്യമായിട്ടില്ല, കുറച്ചുകൂടെ കഴിയുമ്പോ ഇപ്പൊ വെയിലുള്ളതുകൊണ്ടാണ്. വെയിൽ പോകുമ്പോഴത്തേക്കിനും തണുപ്പാവും. ഇവിടെ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ ചുറ്റിനും എല്ലായിടത്തും ഐസാണ്. എവിടെ നോക്കിയാലും മഞ്ഞ് മലകളാണ് കാണാൻ സാധിക്കുന്നത്.
യൂറോപ്പിലെ മഞ്ഞ് മലകൾ. യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഐസ് സമ്മറിലും കിട്ടും. ഇവിടെ അൻഡോറ വന്നാൽ മതി. നമ്മുടെ മൂന്നാറിൻ്റെ ആൾട്ടിറ്റ്യൂഡേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഞാൻ എന്തു പോയി ഐസ് തൊട്ടിട്ട് വരട്ടെ. ഇങ്ങനെ കിടക്കുന്ന കണ്ടോ നമുക്ക്, ഉണ്ടല്ലേ. അയ്യോ കൊള്ളാം. അപ്പോ അൻഡോറയുടെ കാഴ്ചകളുമായിട്ട് നമ്മൾ നാളെ കാണുന്നതായിരിക്കും. ഞാനും ഷംജിത് ഭായും സുനീർ ഭായും എല്ലാവരും ഉണ്ടാവും. സി ടുമോറോ. അപ്പോൾ നമ്മൾ അടുത്ത ബോർഡർ ക്രോസിംഗ് ഹൗ ഇസ് ഇറ്റ് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. സ്റ്റേ ട്യൂൺഡ്. ബൈ ബൈ.